हलो वेलकम टू माय चैनल यानिपोल जामिदा टीचर मुस्लिम सत्य सत्यते मरतवर आ मत मारी क्रिस्तन मत स्वीक सत्यवानी मतलब कुछ मेचम तोंदिया अदार्थ दैव सत्यसंधा दैव इनपजा इन आ मतलब साध्यु इन स्त्री ई मुस्लिम विरुद्धम ई री संसा एंत योग्यता एंत मान्यता स्वयं चिंतूड़ा टीचर इन पढ़िप्चाल इवे ना श्रमिक अब नावल कहना स्वयं विधि की मतलब विधि याद योग्यत योग्यता मे विधि तधिकपुर नीतिमान आरुला और नि पापमीवर कल पर कल टीचर ई आर ना आर नूं पाला बिशप अयाल आर नावल इन टीचर पढ़िप्चा आरुम पढ़ीएं मुस्लिम अपन अम्म मुस्लिम अपन अम्म मुस्लिम आ मुस्लिम अपन अम्म जन अल निर्त्य निड़ील चोर मुस्लिमी चोर निवरे पुछके साचर्य मुस्लिम नेता पुछर मुस्लिम आईकोत्र जीवचुपे अब मुस्लिम मत सत्य सत्य यथार्थ मतलब पुछचो निस्तन मत अद तोंदिया मत इंगे नि वाक आर विश्वस आर अंगीक टीचर आर अंगीक तेली आर्क वेम इन तेली आर्मी याद मूल्य कोड़ी मत कलतेली मंत्री पर इन गवर्मेंट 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 ओर कई को नी अड़ा नी इतना चाहना अब पचल क्यों एाप नि वे पापे मूट कल अंत्योर ई अंत्यकाल इतना संभव क्यों अंत्यकाल समीपच मानसांतरपुर क्रिस्तु विश्वसा बैबिट पक्षे अगे आरुम विश्वास आर्कू इनवे विश्वास एवडो विश्वास विश्वास आरुला कड़मण विश्वासमें मलयो नींगीपूंगीपा क्रिस्तु पर कड़क मणिवोड़ विश्वास और नीतिमानी या मरनपोई कम अत्र ओर्कान शेष नमुक या नीतिमानरुलास्तु पर अगर टीचर इन आर पढ़िप्चर नीचर
ഇനിയിപ്പം അവർ നന്നാക്കാൻ നോക്കിയെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ നിങ്ങൾ വിചാരിച്ചാലൊന്നും അത് നിങ്ങൾ ഈ മതം മാറി വന്ന് നിങ്ങൾ ഗുണദോഷിച്ചാലൊന്നും ആ പഠിപ്പിച്ചാലൊന്നും അവർ നന്നാവില്ല ടീച്ചറെ. നന്നാവേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ് അവരിപ്പോൾ ഇല്ലേ ഉറച്ചു പോയി ഉറച്ചൊക്കെ മുസ്ലിംസായി. എന്തിനവരെ കുറ്റപ്പെടുത്തുന്നത്? ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പക്ഷേ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങളെയും കുറ്റപ്പെടുത്തിയതല്ല. നിങ്ങൾ പറഞ്ഞതിൻ്റെ ബാക്കി മാത്രം ഞാൻ പറഞ്ഞു പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടു. അവരെല്ലാം ജീവിതത്തല്ല മാത്രങ്ങൾ പത്ത് ഭാര്യമാരുടെ ചരിത്രം നിങ്ങൾ പറയുന്നത് കേട്ടു. ഞാനതൊന്നും പഠിച്ചിട്ടില്ല, കാരണം പഠിപ്പ് കൂടിയ അപകടമാണ്. പഠിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. അധികം പഠിച്ചാൽ അവിവേകിയായിത്തീരും. കൂടുതൽ പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ടീച്ചറുടെ അത്രയും അറിവും വിദ്യാഭ്യാസവും ഒന്നുമില്ല. എൻ്റെ സഹോദരി, നിങ്ങൾ ഈ ഗുണദോഷം മതിയാക്കി എന്തിന്? ആരെ പ്രീതിപ്പെടുത്താൻ? ആരും പ്രീതിപ്പെടില്ല. ഇനിയിപ്പോൾ എവിടെ പ്രീതി? പ്രീതിയും വിശ്വാസവും എല്ലാം മനുഷ്യൻ നഷ്ടപ്പെട്ടത് താൽക്കാലിക ലാഭത്തിന് വേണ്ടി, രണ്ട് സക്രീവ് കിട്ടാൻ വേണ്ടി കുറേ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൂട്ടി. ആ സക്രീവ് ചെയ്യണേ, സക്രീവ് ചെയ്യണേ, മറക്കരുത്. വീണ്ടും വീണ്ടും അത് നാലു കൂടി പറഞ്ഞ് രണ്ട് സക്രീവ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. ഇത് സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ. ഞാൻ അറിവുള്ളവനാണെന്ന് ഞാൻ പ്രസംഗിച്ചാൽ ആരും കുറേ കാര്യങ്ങൾ പറഞ്ഞാലൊന്നും ആരും അംഗീകരിക്കുന്ന കാലം കഴിഞ്ഞുപോയി. എല്ലാവരും വിദ്യാസമ്പന്നരാണ്. സാക്ഷരത കേരളത്തിൽ മുൻപ് വണ്ടിയിലുള്ള എല്ലാ അറിവാളികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഈ ടീച്ചർ ഇനി ആരും നന്നാക്കണ്ട. ഞാൻ എൻ്റെ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഓക്കെ. ഹലോ പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഈ കാര്യം ഇത്രയും പറയാൻ കാരണം ശാരീരികമായി അത്ര സുഖമില്ല, ഓർമ്മയില്ല, കുറവുണ്ട്. എങ്കിൽ പോലും തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം. നിങ്ങൾ എല്ലാവരും ഇനിയും എങ്കിലും നല്ല രീതിയിൽ ഈ അന്ത്യകാലം സംഭവിക്കാൻ ഇനി അന്ത്യകാലതാമസങ്ങളില്ല. അതിൻ്റേതായി കൊറോണ ഇതെല്ലാം കൂടെ വന്നിട്ട് മനുഷ്യനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഇനി ബാക്കിയുള്ളവരെ കൂടെ എടുക്കാനുണ്ട്, അതും സമീപമായിരിക്കാൻ. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക, നല്ല പ്രവർത്തികൾ ചെയ്യുക. എന്തിന് മറ്റുള്ളവരെ വിളിക്കാൻ? ആരെയും വിളിപ്പാൻ നമ്മൾ യോഗ്യരല്ല. ഞാൻ യോഗ്യനാണെങ്കിൽ മാത്രമേ എനിക്ക് പിന്നൊരാളെ വിളിക്കുവാൻ കഴിയുള്ളൂ. ആയതിനാൽ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ, നല്ല പ്രവർത്തികളും, നല്ല നടക്കും, നല്ല രീതിയിൽ കള്ളവും പാപവും ചെയ്യാതെ നിങ്ങൾ നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കുക. ഇതാണ് നമുക്ക് പറയാനുള്ളൊരു കാര്യം. നിത്യതയിൽ അന്ത്യകാലത്തെ വിധിക്ക് വേണ്ടി കാക്കുക. ഈ ലോകത്തിലൊന്നും ശാശ്വതമല്ല. ഈ ശാശ്വതമായ ജീവിതമല്ല, അല്ല, അല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ശ്രമത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല പ്രവർത്തികൾ, ദാനശീലം, ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. ഇതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ കഴിയാവുന്ന ഒരേ ആയുധം. കൊറോണ എല്ലാം വന്ന് മനുഷ്യന് സാധാരണ പോയി കിട്ടി. ബാക്കിയും കൂടെ എടുക്കാൻ കാലം അടുത്തിരിക്കുന്നു. അഞ്ച് കാല ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അതിൻ്റെതാണ് ഈ സംഭവിക്കുന്നതെല്ലാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കണം. അതായത് കടുകുമണിയോളം വിശ്വാസം നിങ്ങളിൽ ഉണ്ടായെങ്കിൽ മതി. അത്രയെങ്കിലും നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ രക്ഷപ്പെടില്ല. ജീവിക്കാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് ബട്ടൺ അമർത്തുക. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക. ഓക്കേ.